ഞങ്ങളുടെ കൂടുതൽ വീഡിയോസ് കാണുവാനായി നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി സർഗം കിച്ചൺ എന്ന് ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യൂ. കേവലം 1 MB മാത്രമുള്ള സർഗം കിച്ചണിൻ്റെ ഫ്രീ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം പുതിയ പാചക വീഡിയോകൾ കണ്ട് സ്വാദിഷ്ടമായ വിഭവങ്ങൾ തയ്യാറാക്കൂ. നമുക്കിന്ന് നമ്മുടെ ചാനലിൽ ഈ വീഡിയോ കൂടെ കാണുന്നത് കിളിക്കൂട് എങ്ങനെ കവർ ചെയ്യുക എന്നാണ്. കിളിക്കൂട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സാധാരണ ഒരു കിളിക്കൂടാണ്. ഒരു 10-15 കിളിയോട് ഇഷ്ടം പോലെ കൊള്ളും. അങ്ങനത്തെ ഒരു കിളിക്കൂടാണ്. അതിന് വല്ല പാമ്പ് ശല്യമോ അതുപോലെ വേറെ വല്ല പൂച്ചകൾ പേടിപ്പിക്കാണ്ടിരിക്കുക അതിനൊക്കെ വേണ്ടിയിട്ടാണ് കവർ ചെയ്യണത്. കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുള്ളത് ഈ പച്ച നെറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല, അതാണ് വാങ്ങിച്ചുള്ളത്. ആ നെറ്റും പിന്നെ അടിയിൽ ഈ വലക പോലത്തെ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ കമ്പി വെച്ച് വളച്ച് കെട്ടി ചുറ്റോറ് അങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് വേനൽക്കാലത്ത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചട്ട അതുപോലെ ഓലപ്പട്ടേര എന്താണെന്ന് വെച്ച് വെക്കുക. ഞാൻ വെച്ചുള്ളത് ചട്ടയാണ്. ചട്ട വെച്ചിട്ട് കൂടിൻ്റെ മുകളിലൊക്കെ ചട്ട ഇട്ട് നിറച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കിളികൾക്ക് ചൂട് കുറഞ്ഞും കിട്ടും. അപ്പം ഇതിപ്പോൾ ഞാൻ കവർ ചെയ്യുന്ന രീതിയാണ് പറയണത്. കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിളികൾക്ക് വല്ലാണ്ട് വെയിലടിക്കില്ല, നല്ലൊരു കംഫർട്ട് കണ്ടീഷൻ കിട്ടും. അതുപോലെ തന്നെ വലിയ ഇഴജന്തുക്കൾ അതുപോലെ തന്നെ പൂച്ചകൾ ഒന്നും വന്ന ഒരു ഉപദ്രവം ഉണ്ടാവില്ല. കിളികൾ സേഫായിട്ടിരിക്കും. അപ്പം പിന്നെ കൂട് നമ്മൾ നല്ല ക്ലീനായിട്ട് നോക്കിയാൽ മതി. ഇത് ഡെയിലി വാച്ച് ചെയ്യണം. അപ്പോൾ കിളികൾക്കൊന്നും ഒരു പേടിയില്ലാണ്ട് മുട്ടയിടാനോ പേടി വന്നാൽ പൂച്ച അതുപോലെ പാമ്പൊക്കെ വന്ന് പേടിച്ച് കഴിഞ്ഞാൽ കിളികളിൽ ആ ബ്രീഡിങ്ങിൽ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. പേടിച്ച് കഴിഞ്ഞാൽ കിളികൾ പിന്നെ മുട്ടയിടണ 1 മാസം 2 മാസത്തിൽ പിന്നെ മുട്ട തന്നെ ഇടില്ല. അപ്പോൾ നമ്മുടെ കിളികളുടെ എണ്ണം വളരെ കുറയും. അവരിങ്ങനെ പേടിച്ച് കിളികൾക്ക് ഏറ്റവും പൊട്ട പേടിയാണ്. അപ്പോൾ നമ്മൾ ഈ കവറിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പാമ്പ പൂച്ചയാ അതുപോലെ വേറെ ഈ ഇർലാടി പോലത്തെ പക്ഷികളാ ഒന്നും വരാണ്ട് അവർ നല്ല ധൈര്യമായിട്ട് കിളിക്കൂടിൽ ഇങ്ങനെ നല്ല ഫ്രീ ആയിട്ട് നടക്കും. കൂട് കവർ ചെയ്യുമ്പോൾ നമ്മൾ കമ്പി എടുത്തിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നന്നായി. അതില്ലെങ്കിൽ പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് നാടയായാലും കെട്ടാം. പക്ഷെ പ്ലാസ്റ്റിക് നാടയൊക്കെ കിളികൾ കൊത്തി വലിച്ചു കഴിഞ്ഞാൽ കിളികളുടെ വയറ്റിക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ആവും, കിളിയോട് ചത്തുപോകും. അപ്പം നമ്മൾ കമ്പി കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അവർ കൊത്തി വലിക്കില്ല. അവർ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൊത്തി പ്ലാസ്റ്റിക് നാടയാകുമ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ച് കൊത്തിയെടുക്കും. അപ്പം നമ്മൾ കമ്പി കൊണ്ട് കെട്ടാൻ ശ്രദ്ധിക്കുക. നല്ല കമ്പി കൊണ്ട് കെട്ടിയാൽ മതി, നല്ല ഉറച്ചു നിൽക്കും ചെയ്യും, കിളികൾക്ക് കൊത്തിയായിട്ട് കിട്ടൂല. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മഴ പെയ്യുമ്പോഴും വെയിൽ അടിക്കുമ്പോഴൊക്കെ ഒരു കംഫർട്ടാണ് കൂട് കവർ ചെയ്യണത്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കിളികൾ നല്ല കംഫർട്ടായിട്ടിരിക്കും. ഈ വീഡിയോയിൽ എല്ലാവർക്കും കൂടെ എങ്ങനെ കവർ ചെയ്യുക എന്നതിന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിനു വേണ്ടി ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യൂട്യൂബിൽ സർഗം കിച്ചൺ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക.